ഒരു കുലപ്പൂവിൽ നിന്ന് ഒരു പൂ മാത്രം അടർന്നു വീണു. ഒരു യാത്ര പോലും ചൊല്ലാതെ ആ പൂ അടർന്നു വീണു. തെക്കോട്ട് തലവച്ച് തണുത്ത പെട്ടിയിൽ വിറങ്ങലിച്ച് നീ കിടന്നിടവേ, ചന്ദനത്തിരി മണവും മരണത്തിൻ രോദനങ്ങളും ഉയരവേ, ഒന്നും അറിയാതെ നീ മാത്രം ശാന്തമായി കിടന്നു. നമ്മുടെ ബാല്യവും പൊട്ടിച്ചിരികളും സ്നേഹസല്ലാപങ്ങളും ഓർമ്മകളിലേക്ക് ഓടി വന്നപ്പോൾ, നെഞ്ചു പൊട്ടിപ്പിളരുന്ന വേദനയിൽ നിലവിളികൾ മുഴങ്ങിയപ്പോൾ നീ മാത്രം ശാന്തമായി ഉറങ്ങി. ഇനി ഒരിക്കലും നിന്റെ സന്ദേശങ്ങളും നിന്റെ വിളികളും നിന്റെ സ്നേഹവും ഞങ്ങളെ തേടി വരില്ലെന്നൊക്കെ തകർന്ന് നിസ്സഹായിയായി കണ്ണീർ പുഴ ഒഴുകിയപ്പോൾ, എൻ പ്രിയ സോദരി, ഇനി ഏത് ജന്മം കാണും നമ്മൾ? ഇനി ഒരിക്കലും നിൻ ചിരിയില്ല, നിൻ ശബ്ദമില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ ഞങ്ങൾ നിന്നപ്പോൾ, ഇനി നിന്റെ മുറി ശൂന്യമാണ്. കഥകളില്ല, നിൻ പരിഭവങ്ങളില്ല, പരാതിയില്ല, വേദനയില്ല, ഒന്നുമില്ലാത്ത ലോകത്ത് നീ യാത്രയായി. എന്നെന്നും ഞങ്ങൾക്ക് ഓർത്തോർത്ത് കരയാൻ ഞങ്ങളെ വിട്ട് നീ എങ്ങ് പോയി എന്ന് മനസ്സ് തിരയവേ, അറിയുന്നു ആ സത്യം, മരണമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ ഞങ്ങൾ പകച്ചു നിന്നിടവേ, നീ ഒരു ദൂരയാത്ര പോയിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് ഞങ്ങളിന്ന്. ഒരു ദൂരയാത്ര. ആ യാത്രയിൽ ഞങ്ങൾ ഒരിക്കൽ നിന്നെ കാണും, പലതും പറഞ്ഞ് ചിരിക്കും, സ്നേഹസല്ലാപം നടത്തും. പക്ഷേ നമ്മളെ പരസ്പരം തിരിച്ചറിയുമോ? അറിയില്ല. നീ വീണ്ടും പുനർജനിച്ചു, ഭൂമിയിലെ ഏതോ ഒരു ജീവനായി, പുതുജന്മം. എങ്കിലും നമ്മൾ ഒന്നിച്ചുള്ള പഴയ കാലങ്ങളിൽ ഇടയ്ക്കിടെ നോവായി മനസ്സിനെ ഉലയ്ക്കുമ്പോൾ, നിന്നോർമ്മകളില്ലാതെ ഈ ജന്മയാത്ര മുന്നോട്ട് പോകയില്ല. പ്രിയപ്പെട്ടവളെ, നീ നൽകി അകന്ന സുന്ദര നിമിഷങ്ങളെ എങ്ങനെ ഞാൻ മായ്ക്കും? കണ്ണു തുറന്നാൽ നോക്കുന്ന ഇടത്തെല്ലാം നീയേ, നീ മാത്രം.